ശ്രീമാത്രേ നമഃ. എല്ലാ ഈശ്വരവിശ്വാസികൾക്കും ശ്രീചക്ര ആസ്ട്രോ ഗൈഡിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സർവചരാചരങ്ങളിലും ഈശ്വരാംശം ഉണ്ട് എന്ന് വിശ്വസിച്ച് പ്രകൃതിക്കും പക്ഷിമൃഗാദികൾക്കും വരെ വേണ്ടവിധം ആരാധനയും ബഹുമാനവും കൊടുക്കുന്ന വിശ്വാസികളാണ് ഹൈന്ദവ വിശ്വാസികൾ. അതിൽ തന്നെ നാഗങ്ങൾക്കും നാഗക്കാവിനും എല്ലാ ആരാധനയും ബഹുമാനവും നൽകുന്നവരാണ് ഹൈന്ദവർ. പ്രത്യേകിച്ച് കേരളീയർ നാഗാരാധനയ്ക്ക് വളരെ പ്രാധാന്യം കൊടുത്തു വരുന്നവരാണ്. പണ്ട് മുതൽക്കേ കേരളത്തിലെ മിക്ക തറവാടുകളിലും ക്ഷേത്രങ്ങളിലും കാവുകളിൽ നാഗങ്ങളെ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തിപ്പോന്നിരുന്നു. എന്നാൽ കാലക്രമേണ കാവുകളുടെ എണ്ണം കുറയുകയും അത് നമ്മുടെ പ്രകൃതിയെയും കാലാവസ്ഥയെയും വരെ പ്രതികൂലമായി ബാധിക്കുന്നതായും നമുക്കെല്ലാവർക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ടാവും. എന്നാൽ ഇപ്പോഴും ക്ഷേത്രങ്ങളിലെ കാവുകളിലും മണ്ണാർശാല, വെട്ടിക്കോട്, പാമ്പിൻമേക്കാട്, ആമേട പോലുള്ള പ്രധാന നാഗരാജ ക്ഷേത്രങ്ങളിലും നാഗാരാധനയും പൂജകളും നടന്നു വരുന്നു. നാഗങ്ങൾക്ക് പ്രധാനമായും ആയില്യപൂജയും നൂറും പാലുമാണ് വഴിപാടായി സമർപ്പിക്കാറ്. കന്നിമാസത്തിലെ ആയില്യം, തുലാമാസത്തിലെ മണ്ണാർശാല ആയില്യം തുടങ്ങിയവയെല്ലാം നാഗാരാധനയ്ക്ക് ഏറ്റവും പ്രധാന ദിവസങ്ങളാണ്. ആ ദിവസം നാഗങ്ങൾക്ക് നൂറും പാലും സമർപ്പിച്ച് അവരുടെ അനുഗ്രഹം പ്രാപ്തമായാൽ തങ്ങളുടെ സന്തതി പരമ്പരകൾക്കും കുടുംബത്തിനും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുമെന്ന് ഹൈന്ദവർ എല്ലാം തന്നെ വിശ്വസിക്കുന്നു. എന്തിനാണ് നാഗങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുന്നത് എന്നും ആയില്യം നക്ഷത്രം എങ്ങനെ നാഗങ്ങൾക്ക് പ്രാധാന്യമുള്ള ദിവസമായി എന്നതിനെക്കുറിച്ചുമുള്ള ഐതിഹ്യമാണ് പ്രധാനമായും ഈ വീഡിയോയിൽ പറയുന്നത്. കൂടാതെ ആരെല്ലാമാണ് നൂറും പാലും വഴിപാട് നടത്തേണ്ടതെന്നും ഈ വീഡിയോയിൽ പറയുന്നു. ഐതിഹ്യം ഇങ്ങനെയാണ്. തൻ്റെ പിതാവായ പരീക്ഷിത് രാജാവിനെ നാഗരാജാവായ തക്ഷകൻ കൊന്ന വിവരമറിഞ്ഞ ജനമേജയ രാജാവ് തക്ഷകനോട് പ്രതികാരം ചെയ്യുന്നതിനായി ഒരു യജ്ഞം നടത്തുകയുണ്ടായി. പുരോഹിതന്മാർ ഓരോരോ നാഗങ്ങളെ അവരുടെ പേർ ചൊല്ലി വിളിച്ചു വരുത്തി അവരെ ഈ യാഗാഗ്നിയിൽ ഹോമിക്കുക എന്നതായിരുന്നു ആ യാഗത്തിൻ്റെ ഉദ്ദേശം. തക്ഷകനെ ലക്ഷ്യം വെച്ചിട്ടുള്ളതായിരുന്നു ആ യാഗമെങ്കിലും നിരപരാധികളായ ഒരുപാട് നാഗങ്ങൾ ആ അഗ്നിയിൽ എരിഞ്ഞു തീർന്നു. എന്നാൽ തക്ഷകൻ തൻ്റെ ആത്മമിത്രമായ ദേവേന്ദ്രൻ്റെ സംരക്ഷണയിലായിരുന്നു. ഇത് മനസ്സിലാക്കിയ രാജാവ് യജ്ഞത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ഒരുപാട് നിരപരാധികളായ നാഗങ്ങൾ പൊള്ളലേറ്റും മുറിവ് കൊണ്ടും കഷ്ടപ്പെട്ടു. നാഗങ്ങളുടെ ഈ കഷ്ടപ്പാടുകൾ കണ്ട ദേവന്മാർ രാജാവിനെ കൊണ്ട് നിർബന്ധപൂർവം ആ യജ്ഞം അവസാനിപ്പിച്ചു. അങ്ങനെ ആ യജ്ഞം ലക്ഷ്യത്തിലെത്താതെ തന്നെ അവസാനിച്ചു. എന്നാൽ ഒരുപാട് നാഗങ്ങൾക്ക് പൊള്ളലേറ്റും മുറിവുണ്ടായും വേദന കൊണ്ടും അഗ്നിയുടെ ചൂടേറ്റും ഒരുപാട് കഷ്ടപ്പെട്ടു. ഇവരുടെ ഈ കഷ്ടപ്പാട് കണ്ട ആദിശേഷൻ എന്ന നാഗം തൻ്റെ പ്രഭുവായ മഹാവിഷ്ണുവിങ്കൽ ഈ വിവരമറിയിച്ചു. നിരപരാധിയായ നാഗങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും പരിഹാരം ചെയ്യുവാൻ അപേക്ഷിക്കുകയും ചെയ്തു. ആദിശേഷൻ്റെ അപേക്ഷ മാനിച്ച ശ്രീ മഹാവിഷ്ണു പരിക്കേറ്റ എല്ലാ നാഗങ്ങളെയും ഒരു സ്ഥലത്ത് വിളിച്ചു വരുത്തി അവരുടെ എല്ലാം ദേഹത്ത് മഞ്ഞൾപ്പൊടി കരിക്കിൻ വെള്ളത്തിൽ കലക്കി അടയ്ക്കപ്പൂവിൽ മുക്കിത്തളിച്ചു. ശ്രീ ഭഗവാന്റെ ആ പ്രവൃത്തിയിൽ അവരുടെ എല്ലാ ശാരീരിക ബുദ്ധിമുട്ടുകളും മാറുകയും അവർ പഴയപടി ആരോഗ്യവാന്മാരാകുകയും ചെയ്തു. നാഗങ്ങൾക്ക് ഈ സൗഖ്യം നൽകി സന്തോഷിപ്പിച്ചത് ആയില്യം നാളിലായിരുന്നു. അങ്ങനെ ആയില്യം നാഗങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നാളാവുകയും നൂറും പാലും നൽകിയാൽ അവർ സന്തുഷ്ടരാവുകയും ചെയ്തു.
ഇങ്ങനെയാണ് നാഗങ്ങൾക്ക് ആയില്യം നക്ഷത്രവും 100 പാലും ഏറ്റവും പ്രധാനമായി മാറിയത് എന്ന് ഐതിഹ്യം പറയുന്നു. സർപ്പദോഷം ഉള്ളവരും രാഹുദോഷം ഉള്ളവരും രാഹുവിൻ്റെ ദശ അപഹാരങ്ങൾ അനുഭവിക്കുന്നവരും നിർബന്ധമായും ആയില്യം നാളിൽ 100 പാലും നടത്തി ദോഷത്തിൻ്റെ ആധിക്യത്തെ കുറയ്ക്കേണ്ടതാണ്. നാഗങ്ങൾക്ക് ആയില്യം നാളിൽ 100 പാലും നൽകിയാൽ അവർ സന്തുഷ്ടരായി നമ്മളെ അനുഗ്രഹിക്കുമെന്നും സമ്പത്തിനും ആരോഗ്യത്തിനും സന്തതി പരമ്പരകൾക്കും നല്ലത് വരുത്തുമെന്നും കേരള ഹൈന്ദവർ ഉറച്ചു വിശ്വസിക്കുന്നു. എല്ലാവർക്കും നാഗരാജാവിൻ്റെയും നാഗയക്ഷിയമ്മയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ശ്രീമാത്രേ നമഃ.